അസ്സലാമലൈക്കും. ഹലോ ഗായ്സ്, സബ് ക്രിയേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞാൻ അപ്പോൾ കണ്ടിട്ട്. എനിക്ക് കുറേ പരിപാടിയും പിന്നെ കല്യാണമൊക്കെ ആയതുകൊണ്ട് വീഡിയോ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ മീഷോയിൽ നിന്ന് ഹെലികോപ്റ്റർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഹെലികോപ്റ്റർ കേട്ടോ. അപ്പോൾ നമ്മളിത് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നോക്കട്ടോ. ഹലോ ഗൈസ്, ഇതാണ് ഇപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനം. അപ്പോൾ ഞാൻ അതൊന്ന് ഓടി കാണിച്ചു കേട്ടോ. ഇതാണ് അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സാധനം. അപ്പോൾ ഇത് ഞാൻ പറപ്പിക്കണ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗൈസ്. ഇതാണ് അപ്പോൾ ഗൈസ് നമ്മൾ ഹെലികോപ്റ്റർ. ഇതിന് നമുക്ക് പറപ്പിക്കാൻ അടുത്ത വീഡിയോ ആയിട്ട് വരും ഇതിന് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ ഗൈസ്.